നമ്മൾ ഇന്ന് പോകുന്നത് കോളപ്പുറ ബ്രിഡ്ജിലോട്ടാണ്. കോളപ്പുറ ബ്രിഡ്ജിൽ വെള്ളമൊക്കെ അവിടെ താഴെ വെച്ച് ഇപ്പം അത്യാവശ്യം നമുക്ക് പഴയ റോഡും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി നമ്മൾ പോവാണ്. അപ്പോൾ മഞ്ഞ വഴിക്ക് നല്ല അടിപൊളി ലൊക്കേഷൻ കണ്ടു. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. നമുക്ക് ഇരുവേഴപ്പൂർ കാണാൻ പറ്റും. ഞാൻ കാണുന്നത് ഇരുവേഴപ്പൂർ. நான் கேட்டது ஆனா அவர் எனக்கு கொடுத்தது நான் சரி